TLB's biology classes in the pudiyoru video ilekke evarkkum swagatham dentition ne kurichu parayanengil each tooth is embedded in a socket of jawbone oru keeltaadiyum meeltaadiyum aayittu namukku upper jawum lower jawum undu appo ivide ee jawbone ile kore kuzhigal undu socket undu നമ്മുടെ പുറത്ത് പല്ല് കാണുന്നതിനേക്കാളും നീളത്തിൽ പല്ല് നമ്മുടെ ഈ മോണയിൽ അല്ലെങ്കിൽ കീഴ്ത്താടിയിലും മേൽത്താടിയിലുമായിട്ടുള്ള ഈ ഭാഗത്ത് ആഴത്തിൽ കാണും. ലെങ്ത് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ളതിനേക്കാളും നീളം ഉണ്ടാവും അകത്തേക്കിരിക്കുന്ന ഭാഗത്തിന്. ഈ രീതിയിൽ പല്ലുകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഡെൻറ്റിഷനെ വിളിക്കുന്ന പേരാണ് തീക്കോഡോണ്ട് ഡെൻറ്റിഷൻ എന്നാണ് വിളിക്കുക. എന്താണ് തീക്കോഡോണ്ട് ഡെൻറ്റിഷൻ എന്ന് പറഞ്ഞാൽ, ഈച്ച് ടൂത്ത് ഈസ് എംബഡഡ് ഇൻ എ സോക്കറ്റ് ഓഫ് ജാബോൺ. ജാബോണിലുള്ള ഓരോ സോക്കറ്റിലകത്താണ് ടീത്തുകൾ എംബഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റിനെ വിളിക്കുന്ന പേരാണ് തീക്കോഡോണ്ട് ഡെൻറ്റിഷൻ. അപ്പോൾ അതുകൊണ്ട് നല്ല ഫിക്സ്ഡ് ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പിടുത്തത്തിലാണ് ജാബോണിൽ ടീത്തുകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഡെൻറ്റിഷനെ വിളിക്കുന്ന പേരെന്താണ്? തീക്കോഡോണ്ട് ഡെൻറ്റിഷൻ. Most mammals have two types of teeth, milk teeth or deciduous teeth and permanent teeth. നമുക്കറിയാം, നമുക്ക് കുഞ്ഞിലെ നമുക്കുണ്ടായിരുന്ന പല്ലുകളല്ല നമുക്കിപ്പോൾ ഉള്ള പല്ലുകൾ. കുഞ്ഞിലെ ഉണ്ടായ പല്ലുകളൊക്കെ അത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കൊഴിഞ്ഞു പോയിട്ട് പിന്നെ വരുന്ന നമ്മുടെ പെർമനൻ്റ് ടീത്താണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ കുഞ്ഞിലെ നമുക്ക് ഡെവലപ്പ് ചെയ്യുന്ന ടീത്തിനെ വിളിക്കുന്ന പേര് മിൽക്ക് ടീത്ത് എന്നാണ് വിളിക്കുന്നത്, പാൽപ്പല്ലുകൾ. ഓർ അതർവൈസ് ഡെസിഡിയോസ് ടീത്ത് എന്നാണ് വിളിക്കുക, പൊഴിഞ്ഞു പോകുന്ന ടീത്ത് ആയതുകൊണ്ട് അതിനെ ഡെസിഡിയോസ് ടീത്ത് എന്ന് വിളിക്കുന്നു. ആൻഡ് പെർമനൻ്റ് ടീത്ത്. ഇപ്പോൾ മിക്കവാറും ഒക്കെ മാമൽസിന് ഈ രീതിയിലുള്ള പല്ലുകളുടെ ക്രമീകരണം എന്ന് പറയുന്നത്. മോസ്റ്റ് മാമൽസ് ഹാവ് ടു ടൈപ്സ് ഓഫ് ടീത്ത്, മിൽക്ക് ടീത്ത് ഓർ ഡെസിഡിയോസ് ടീത്ത് ആൻഡ് പെർമനൻ്റ് ടീത്ത്. അപ്പോൾ മിൽക്ക് ടീത്തിൽ എണ്ണം കുറവായിരിക്കും, നോക്കാം നമുക്കത് പിന്നീട്. എന്നാൽ പെർമനൻ്റ് ടീത്തിൽ നമുക്കറിയാം, നമുക്ക് ഇപ്പം നമുക്ക് എത്ര പല്ലുകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പർ ജായിലും ലോവർ ജായിലുമായിട്ട് നമുക്ക് 32 പല്ലുകളുണ്ടാകും. അപ്പർ ജായിൽ 16 എണ്ണം, ലോവർ ജായിൽ 16 എണ്ണം. എന്നാൽ മിൽക്ക് ടീത്ത് വരുമ്പോഴത്തേക്കും അവിടെ അപ്പർ ജായിൽ 10 ടീത്തും ലോവർ ജായിൽ 10 ടീത്തും, അങ്ങനെ 20 ടീത്താണ് മിൽക്ക് ടീത്തിൽ ഉണ്ടാവുക. കുഞ്ഞുങ്ങളുടെയൊക്കെ, കൊച്ചു കുഞ്ഞുങ്ങളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിപ്രായത്തിലൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് ഇതല്ലേ, എല്ലാ ടീത്തും കുഞ്ഞുങ്ങളിൽ ഡെവലപ്പ് ചെയ്യാറില്ല. ദിസ് ടൈപ്പ് ഓഫ് ഡെൻറ്റിഷൻ ഈസ് കാൾഡ് ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷൻ. അപ്പോൾ ഒരു അനിമലിൻ്റെ ജീവിത കാലയളവിൽ അവയ്ക്ക് 2 ടീത്തുകൾ ഉണ്ടാകുന്നുവെങ്കിൽ, ഒരു ടീത്ത് പോയിട്ട് മറ്റൊരു ടീത്ത് ഉണ്ടാകുന്നുവെങ്കിൽ, ആ ടൈപ്പ് ഡെൻറ്റിഷനെ വിളിക്കുന്ന പേരാണ് ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷൻ. എന്താണ് ടേം? ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷൻ. ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷനിൽ മിൽക്ക് ടീത്തും ഉണ്ടാകും, പെർമനൻ്റ് ടീത്തും ഉണ്ടാകും. ഇനി എന്താണ് ഹെറ്ററോഡോണ്ട് ഡെൻറ്റിഷൻ? ഇപ്പം നമ്മുടെ ഡെൻറ്റിഷനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, നമ്മുടെ ഡെൻറ്റിഷൻ തീക്കോഡോണ്ട് ഡെൻറ്റിഷനാണ്, ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷനാണ്, ഹെറ്ററോഡോണ്ട് ഡെൻറ്റിഷനാണ്. ഇപ്പോൾ തീക്കോഡോണ്ട് എന്ന് പറയുമ്പോൾ സോക്കറ്റ് ഓഫ് ജോ ബോണിലിരിക്കുമ്പോൾ അത് തീക്കോഡോണ്ടാണ്. ഡിഫിയോഡോണ്ട് എന്ന് പറയുമ്പോൾ പെർമനൻ്റ് ടീത്തും മിൽക്ക് ടീത്തും ഉണ്ടാകുന്നത് കൊണ്ട് ഡിഫിയോഡോണ്ട് ഡെൻറ്റിഷനാണ്. ഇനി ഹെറ്ററോഡോണ്ട് ഡെൻറ്റിഷൻ എന്ന് പറയുമ്പോൾ എന്താണെന്ന് നോക്കാം. നമ്മുടെ പല്ലുകൾക്കെല്ലാം ഒരേ ഷേപ്പാണ് ഉള്ളത്? അല്ല, ചില പല്ലുകൾക്ക് ഒരു ഈ രീതിയിലുള്ള ഷേപ്പ് ഉണ്ടാകും, ചില പല്ലുകൾക്ക് കൂർത്ത ഒരു ഷേപ്പ് ഉണ്ടാകും, ചില പല്ലുകൾ പരന്നിരിക്കുന്ന ഒരു ഷേപ്പിലാണ്. അതായത് എല്ലാ പല്ലുകളും ഒരേ ഷേപ്പിലല്ല ഡെവലപ്പ് ചെയ്യുന്നത്. An adult human has 32 permanent teeth which are of 4 different types. അപ്പോൾ നമ്മുടെ ടീത്തുകൾക്ക് 4 ടൈപ്പ് ടീത്തുകളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ആ ടീത്തുകളുടെ ഷേപ്പ് അനുസരിച്ചിട്ട് അതിനെ വിളിക്കുന്ന പേര് ഇൻസിസേഴ്സ് എന്ന് വിളിക്കുന്നു, കനൈൻസ് എന്ന് വിളിക്കുന്നു, പ്രീമോളാസ് എന്ന് വിളിക്കുന്നു, മോളാസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ 4 ടൈപ്പ് ടീത്താണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഏതൊക്കെയാണ്? ഇൻസിസേഴ്സ്, കനൈൻ, പ്രീമോളാസ്, മോളാസ്. ഇപ്പോൾ ഒരു ജോയിലെ ഒരു പകുതി നോക്കിക്കഴിഞ്ഞാൽ ഒരേ ടൈപ്പ് ടീത്തായിരിക്കും, ഇപ്പുറത്തെ പകുതിയിലും അതേ ടൈപ്പ് ടീത്തായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ടൈപ്പ് ടീത്തുകൾ? ഇൻസിസർ, കനൈൻ, പ്രീമോളാസ്, മോളാസ്.
അപ്പോൾ അങ്ങനെ നാല് ടൈപ്പ് ടീത്തുകൾ ഒരു ഹ്യൂമൻ ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അറേഞ്ച്മെൻറ്റ് ഓഫ് ടീത്ത് ഇൻ ഈച്ച് ഹാഫ് ഓഫ് ദ അപ്പർ ആൻഡ് ലോവർ ജാ ഇൻ ദ ഓർഡർ ഓഫ് ഇൻസിസേഴ്സ്, കനയിൻ, പ്രിമോളാസ്, സ്മോളാസ്. അത് നമ്മൾ ഷോർട്ട് ഫോമിൽ ICPMM എന്ന് റെപ്രസെൻ്റ് ചെയ്യുന്നു. ഇതിൻ്റെ എണ്ണം നോക്കിയാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇൻസിസേഴ്സ് എത്ര എണ്ണമുണ്ട്? രണ്ട് ഇൻസിസേഴ്സ് ഉണ്ട്. കനൈൻസ് ആണെങ്കിൽ ഒരെണ്ണമേ ഉള്ളൂ. പ്രീമോളാഴ്സ് ആണെങ്കിൽ രണ്ടെണ്ണമുണ്ട്. മോളാഴ്സ് ആണെങ്കിൽ മൂന്നെണ്ണമുണ്ട്. അപ്പോൾ ഇൻസിസേഴ്സ് രണ്ട്, കനൈൻസ് ഒന്ന്, പ്രീമോളാഴ്സ് രണ്ട്, മോളാഴ്സ് മൂന്ന്. അപ്പോൾ 2, 1, 2, 3 ഒരു ഹാഫിൽ, ഒരു ജായുടെ പകുതി, പകുതിയിൽ ഉള്ള പല്ലുകളുടെ ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് പല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2, 1, 2, 3 ആണ്. അതുപോലെ തന്നെയാണ് തൊട്ടിപ്പുറത്തും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതൊരു ഫോർമുല വഴി റെപ്രസെൻ്റ് ചെയ്യാം. ആ ഫോർമുലയാണ് നമ്മൾ ഡെൻ്റൽ ഫോർമുല എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഡെൻ്റൽ ഫോർമുല എന്താണെന്ന് ചോദിച്ചാൽ, ഹ്യൂമൻ ഡെൻ്റൽ ഫോർമുല എന്താണെന്ന് ചോദിച്ചാൽ, ദാറ്റ് ഈസ് 2, 1, 2, 3 by 2, 1, 2, 3. ഇതാണ് ഹ്യൂമൻ ബീയിങ്സിൻ്റെ ഡെൻ്റൽ ഫോർമുല. അതിൽ ഓരോന്നും എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? ഫസ്റ്റ് ആദ്യം പറയുന്ന 2 ഇൻസിസേഴ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു, രണ്ടാമത്തത് കനൈൻസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു, അടുത്തത് പ്രീമോളാഴ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു, അടുത്തത് മോളാഴ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. മനസ്സിലാക്കിയല്ലോ? ലേയേഴ്സ് ഓഫ് അലിമെൻ്ററി കനാൽ. അലിമെൻ്ററി കനാലിൻ്റെ ലേയേഴ്സ് ഏതൊക്കെയാണെന്ന് ആദ്യം പരിചയപ്പെടാം. ദ വാൾ ഓഫ് അലിമെൻ്ററി കനാൽ ഫ്രം ഈസോഫേഗസ് ടു റെക്റ്റം പൊസസ് 4 layers, നെയ്മിലി സീറോസ, മസ്കുലാരിസ്, സബ് മ്യൂക്കോസ ആൻഡ് മ്യൂക്കോസ. നമ്മുടെ അലിമെൻ്ററി കനാലിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ്റെ ഒരു ഫിഗറാണിതാ ഇവിടെ കാണുന്നത്. അലിമെൻ്ററി കനാലിൻ്റെ നമ്മുടെ മൗത്ത് മുതൽ ഈസോഫേഗസ്, സ്റ്റമക്ക്, സ്മാൾ ഇൻ്റസ്റ്റൈൻ, ലാർജ് ഇൻ്റസ്റ്റൈൻ എന്ന് പറയുന്ന ആ ഒരു നീണ്ട ട്യൂബാണ് നമ്മുടെ അലിമെൻ്ററി കനാൽ എന്ന് പറയുന്നത്, അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു അലിമെൻ്ററി കനാലിൻ്റെ ഈ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ക്രോസ് സെക്ഷൻ എടുത്തു. അപ്പം അങ്ങനെ ഒരു ക്രോസ് സെക്ഷൻ എടുത്തിട്ട് ഈ ഒരു അതിൻ്റെ ഭിത്തി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എത്ര ലേയേഴ്സ് ഓഫ് ടിഷ്യൂസ് കൊണ്ടാണ് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും 4 layers ഉണ്ട്. എന്തൊക്കെയാണ് ആ ലേയേഴ്സിൻ്റെ പേര്? സീറോസ, മസ്കുലാരിസ്, സബ് മ്യൂക്കോസ ആൻഡ് മ്യൂക്കോസ. പുറമേ കാണുന്ന, ഏറ്റവും പുറമേ കാണുന്ന ലെയറാണ് സീറോസ, അടുത്ത് കാണുന്ന ലെയറാണ് മസ്കുലാരിസ്. മസ്കുലാരിസ് ലെയറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇന്നർ പോർഷനിലുള്ളത് സർക്കുലാർ മസിൽസും ഔട്ടർ പോർഷനിലുള്ളത് ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസുമാണ്. ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം, ഈ പോർഷനിൽ ഇവിടെ കാണുന്നത് സർക്കുലാർ മസിൽസാണ്, ഈ പോർഷനിൽ കാണുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസാണ്. ഇനി അടുത്ത ലെയറാണ് സബ് മ്യൂക്കോസ ലെയർ. സബ് മ്യൂക്കോസ ലെയർ ഏറ്റവും ഇന്നർ ലെയറാണ് മ്യൂക്കോസ. ല്യൂമൻ, ഇതിനകത്തുള്ള ആ ക്യാവിറ്റിയാണ് ല്യൂമൻ എന്ന് വിളിക്കുന്നത്. അലിമെൻ്ററി കനാലിന് 4 layers ഉണ്ട്. ഏതൊക്കെയാണ് ആ ലെയേഴ്സ്? സീറോസ, മസ്കുലാരിസ്, സബ് മ്യൂക്കോസ, മ്യൂക്കോസ. ഓരോ ലെയറിൻ്റെയും പ്രത്യേകതകളായിട്ട് നോക്കാം. ഫസ്റ്റിൽ സീറോസ. സീറോസ ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ, ഏറ്റവും പുറമേ ഉള്ള ഒരു ലെയറാണ്. ആൻഡ് ഈസ് മേഡ് അപ്പ് ഓഫ് തിൻ മീസോത്തീലിയൽ, വളരെ കട്ടി കുറഞ്ഞ ഒരു എപ്പിത്തീലിയൽ സെൽസാണ്. ആ ഇപ്പോൾ അലിമെൻ്ററി കനാലിൻ്റെ എപ്പിത്തീലിയൽ സെൽസിനെ വിളിക്കുന്ന പേരാണ് മീസോത്തീലിയ. മീസോത്തീലിയം, എപ്പിത്തീലിയം ഓഫ് വിസറൽ ഓർഗൻസ്. അകത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകഭാഗത്ത് കാണുന്ന ഓർഗൻസിനെയാണ് നമ്മൾ വിസറൽ ഓർഗൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ വിസറൽ ഓർഗൻസിനെ ആവരണം ചെയ്തുകൊണ്ട് കാണുന്ന എപ്പിത്തീലിയൽ സെൽസിനെ വിളിക്കുന്ന പേരാണ് മീസോത്തീലിയം. സീറോസ ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ ആൻഡ് ഈസ് മേഡപ്പ് ഓഫ് എ തിൻ മീസോത്തീലിയം, വളരെ കട്ടി കുറഞ്ഞ ഒരു മീസോത്തീലിയം സെൽസ് കൊണ്ട് ആണ് ഇവിടെ ആവരണം ചെയ്തിട്ടുള്ളത്. വിത്ത് സം കണക്റ്റീവ് ടിഷ്യൂസ്, കുറച്ച് കണക്റ്റീവ് ടിഷ്യൂസിനും ഈ ലെയറിൽ നമുക്ക് സീറോസ ലെയറിൽ കാണാൻ സാധിക്കും. ഇനി അടുത്ത ലെയറാണ് മസ്കുലാരിസ്. മസ്കുലാരിസ് ഈസ് ഫോംഡ് ബൈ സ്മൂത്ത് മസിൽസ് അറേഞ്ച്ഡ് ഇൻ ടു ആൻ ഇന്നർ സർക്കുലാർ ആൻഡ് ഔട്ടർ ലോഞ്ചിറ്റ്യൂഡിനൽ ലെയർ.
ഈ മസ്കുലാരിസ് ലെയറിൽ, മസ്കുലാരിസ് ലെയറിൽ ഇന്നർ സൈഡിൽ സർക്കുലാർ മസിൽസ് ആണെന്ന് പറഞ്ഞു, ഔട്ടർ സൈഡിൽ ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസ് ആണ്. ഈ മസിൽസ് ഏത് കാറ്റഗറി ഓഫ് മസിൽസിൽ വരുന്നു? സ്മൂത്ത് മസിൽസിൻ്റെ കാറ്റഗറിയിൽ വരുന്നു. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, മസിൽസ് സ്ട്രയേറ്റഡ് മസിൽസ്, നോൺ സ്ട്രയേറ്റഡ് മസിൽസ്, കാർഡിയാക് മസിൽസ് എന്നുള്ള ലെവലിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സ്കെലിറ്റൽ മസിൽസ്, സ്മൂത്ത് മസിൽസ്, കാർഡിയാക് മസിൽസ് എന്ന് പഠിച്ചിട്ടുണ്ട്. സ്മൂത്ത് മസിൽസാണ് നമ്മുടെ ഈ അലിമെൻ്ററി കനാലിൻ്റെ ഭിത്തി മൊത്തം നിർമ്മിച്ചിട്ടുള്ള മസിൽ എന്ന് പറയുന്നത് സ്മൂത്ത് മസിൽസാണ്. ഈ ഒരു സ്മൂത്ത് മസിൽ ഫൈബേഴ്സ് രണ്ട് രീതിയിൽ അറേഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഇന്നർ ലെയർ സർക്കുലാർ മസിൽസാണ്, ഔട്ടറിൽ ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസാണ്. ഇനി അടുത്ത ലെയറാണ് സബ് മ്യൂക്കോസൽ ലെയർ. ഈ ലെയറിൻ്റെ പ്രത്യേകത, സബ് മ്യൂക്കോസൽ ലെയർ ഈസ് ഫോംഡ് ഓഫ് ലൂസ് കണക്റ്റീവ് ടിഷ്യൂ. ഈ ഔട്ടർ മോസ്റ്റ് സീറോസ വരുന്നു, അത് കഴിയുമ്പോൾ മസ്കുലാരിസ് ലെയർ വരുന്നു, അത് കഴിഞ്ഞിട്ട് വരുന്ന ലെയറാണ് സബ് മ്യൂക്കോസ ലെയർ. സബ് മ്യൂക്കോസ ലെയർ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ലൂസ് കണക്റ്റീവ് ടിഷ്യൂ ആണ്. കണക്റ്റീവ് ടിഷ്യൂസിലെ ഡിഫറൻറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ലൂസ് കണക്റ്റീവ് ടിഷ്യൂ, ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് ലൂസ് കണക്റ്റീവ് ടിഷ്യൂസ് ആണ്. അപ്പോൾ ലൂസ് കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ ഫൈബേഴ്സ് ലൂസ്ലി അറേഞ്ച്ഡ് ആയിരിക്കും. കണ്ടെയ്നിങ് നെർവ്സ്. അപ്പോൾ ഈ ഒരു ലെയറിൽ എന്തൊക്കെയുണ്ട്? നെർവ്സ് ഉണ്ട്, ബ്ലഡ് വെസൽസിൻ്റെ ലെയറാണ്, ലിംഫ് വെസൽസിൻ്റെ ലെയറാണ്. സബ് മ്യൂക്കോസ ലെയർ, അതിൽ എന്തൊക്കെയുണ്ട്? നെർവ് ഫൈബേഴ്സ് കാണും, ബ്ലഡ് കാണും, ലിംഫ് വെസൽസ് കാണും. ഇൻ ഡിയോഡിനം ഗ്ലാൻസ് ആർ ആൾസോ പ്രസൻറ്റ് ഇൻ സബ് മ്യൂക്കോസ. ഇൻ്റസ്റ്റൈനിൻ്റെ, സ്മാൾ ഇൻ്റസ്റ്റൈനിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഡിയോഡിനം. അപ്പോൾ ഡിയോഡിനത്തിൽ ഈ സബ് മ്യൂക്കോസ ലെയറിൽ ഗ്ലാൻസും ഡൈജസ്റ്റീവ് ഗ്ലാൻസും കാണാറുണ്ട്. ഇനി ഏറ്റവും ഉള്ളിലുള്ള ലെയറാണ് മ്യൂക്കോസ. ദ ഇന്നർ മോസ്റ്റ് ലെയർ ലൈനിങ് ദ ലൂമൻ ഓഫ് ദ അലിമെൻ്ററി കനാൽ ഇസ് ദ മ്യൂക്കോസ. ഏറ്റവും ഉള്ളിലുള്ള ലെയറാണ് മ്യൂക്കോസ ലെയർ. ഇനി എന്തൊക്കെ എൻസൈംസ് ആണ് പാൻക്രിയാറ്റിക് ജ്യൂസിലുള്ളതെന്ന് പരിശോധിക്കാം. ദ പാൻക്രിയാറ്റിക് ജ്യൂസ് കണ്ടെയ്ൻസ് ഇനാക്റ്റീവ് എൻസൈംസ് ട്രിപ്സിനോജൻ, കൈമോട്രിപ്സിനോജൻ, പ്രോ കാർബോക്സി പെപ്റ്റിഡേസസ് ആൻഡ് അമൈലേസസ്, ലിപ്പേസസ് ആൻഡ് ന്യൂക്ലിയേസസ്. ഓർക്കുക, നേരത്തെ സൂചിപ്പിച്ചതാണ് ഓജൻ എന്നുള്ള ഒരു പേര്, പെപ്സിനോജൻ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഇനാക്റ്റീവ് ആയിട്ടുള്ള എൻസൈംസുകളെ വിളിക്കുന്നത് ഇതുപോലത്തെ ഒരു ടേം കൂടെ സഫിക്സ് ചെയ്തുകൊണ്ടാണ്. ട്രിപ്സിനോജൻ എന്ന് പറയുന്നത് ഒരു ഇനാക്റ്റീവ് എൻസൈമാണ്. കൈമോട്രിപ്സിനോജൻ മറ്റൊരു ഇനാക്റ്റീവ് എൻസൈമാണ്. പ്രോ കാർബോക്സി പെപ്റ്റിഡേസ് ഇതൊരു ഇനാക്റ്റീവ് എൻസൈമാണ്. നേരത്തെ സൂചിപ്പിച്ചു ട്രിപ്സിനോജൻ എന്ന് പറയുന്നത് ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള എൻസൈമാണ്. ആ എൻസൈമിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് എൻറ്റിറോകൈനേസ് എന്ന് പറയുന്ന മറ്റൊരു എൻസൈമാണ്, സെക്രീറ്റഡ് ബൈ ദ ഇൻ്റസ്റ്റൈനൽ മ്യൂക്കോസ. ഇൻ്റസ്റ്റൈനൽ മ്യൂക്കോസ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഡിയോഡിനം. അപ്പോൾ ഡിയോഡിനം സെക്രീറ്റ് ചെയ്യുന്ന എൻറ്റിറോകൈനേസ് എന്ന് പറയുന്ന എൻസൈമാണ് ഇനാക്റ്റീവ് ആയിട്ടുള്ള ട്രിപ്സിനോജനെ ആക്റ്റീവ് ആയിട്ടുള്ള ട്രിപ്സിനാക്കി മാറ്റുന്നത്. ട്രിപ്സിനോജൻ ഇനാക്റ്റീവ് ഫോമാണ്, ഇനാക്റ്റീവ് ഫോമിലുള്ള ട്രിപ്സിനോജനെ ആക്റ്റീവ് ഫോമിലുള്ള ട്രിപ്സിനാക്കി മാറ്റുന്നത് എൻറ്റിറോകൈനേസ് എന്ന് പറയുന്ന എൻസൈമാണ്. എൻറ്റിറോകൈനേസ് എന്ന് പറയുന്ന എൻസൈം ആരാണ് സെക്രീറ്റ് ചെയ്യുന്നത്? ഇൻ്റസ്റ്റൈനൽ മ്യൂക്കോസ, ഓർ അതർവൈസ് നമുക്ക് ഡിയോഡിനം എന്ന് വിളിക്കാം. ട്രിപ്സിനോജൻ ഈസ് ആക്ടിവേറ്റഡ് ബൈ ആൻ എൻസൈം എൻറ്റിറോകൈനേസ് സെക്രീറ്റഡ് ബൈ ദ ഇൻ്റസ്റ്റൈനൽ മ്യൂക്കോസ ഇൻ ടു ആക്റ്റീവ് ട്രിപ്സിൻ, വിച്ച് ഇൻ ടേൺ ആക്ടിവേറ്റ്സ് ദ അതർ എൻസൈംസ് ഇൻ ദ പാൻക്രിയാറ്റിക് ജ്യൂസ്. അപ്പം ഇങ്ങനെ ആക്റ്റീവായിട്ട് മാറുന്ന ട്രിപ്സിനാണ് പിന്നെ ഇനാക്റ്റീവായിട്ടുള്ള, നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ ഇനാക്റ്റീവായിട്ടുള്ള എൻസൈംസായ കൈമോട്രിപ്സിനോജനെയും കൈമോട്രിപ്സിനാക്കി മാറ്റും, പ്രോ കാർബോക്സി പെപ്റ്റിഡേസിനെ കാർബോക്സി പെപ്റ്റിഡേസ് ആക്കി മാറ്റും. പാൻക്രിയാറ്റിക് ജ്യൂസിലുള്ള ഇനാക്റ്റീവായിട്ടുള്ള എൻസൈമാണ് ട്രിപ്സിനോജൻ. ട്രിപ്സിനോജൻ എങ്ങനെ ആക്റ്റീവാകുന്നു? ട്രിപ്സിനോജൻ ആക്റ്റീവാകുന്നത് എൻറ്റിറോകൈനേസ് എന്ന് പറയുന്ന മറ്റൊരു എൻസൈമിൻ്റെ സഹായത്താലാണ്. ആരാണ് ഈ എൻറ്റിറോകൈനേസ് സെക്രീറ്റ് ചെയ്യുന്നത്? ഡിയോഡിനം അല്ലെങ്കിൽ ഇൻ്റസ്റ്റൈനൽ മ്യൂക്കോസ. അത് ട്രിപ്സിനോജൻ എന്താക്കി മാറ്റും? ആക്റ്റീവായിട്ടുള്ള ട്രിപ്സിനാക്കി മാറ്റും.
അപ്പോൾ ട്രിപ്സിൻ ആക്റ്റീവായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് കൈമോട്രിപ്സിനോജനെ കൈമോട്രിപ്സിനാക്കി മാറ്റും, പ്രോ കാർബോക്സി പെപ്റ്റിഡേസിനെ കാർബോക്സി പെപ്റ്റിഡേസ് ആക്കി മാറ്റും. ഇനി ഇൻഡസ്റ്റൈനൽ ജ്യൂസ് ഓർ സക്കസ് എൻറ്ററിക്കസ് എന്താണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ബൈലിൻ്റെ റോള് മനസ്സിലാക്കി, പാൻക്രിയാറ്റിക് ജ്യൂസിൻ്റെ റോള് മനസ്സിലാക്കി. ഇനി നേരത്തെ സൂചിപ്പിച്ചു ഇൻഡസ്റ്റൈനിൽ ഡിയോഡിനത്തിൻ്റെ സെക്രീഷൻസ് ഉണ്ട്. ആ സെക്രീഷൻസിനെ കോമൺ ആയിട്ട് വിളിക്കുന്ന ടേമാണ് ഇൻഡസ്റ്റൈനൽ ജ്യൂസ്, അതർവൈസ് സക്കസ് എൻറ്ററിക്കസ്. ടേം മറക്കണ്ട, സക്കസ് എൻറ്ററിക്കസ് എന്ന ടേം കൊണ്ട് വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഇൻഡസ്റ്റൈനൽ ജ്യൂസിനെയാണ്. ഡിയോഡിനം സെക്രീറ്റ് ചെയ്യുന്ന ഇൻഡസ്റ്റൈനൽ ജ്യൂസിനെ വിശേഷിപ്പിക്കുന്ന ടേമാണ് സക്കസ് എൻറ്ററിക്കസ്. ദ ഇൻഡസ്റ്റൈനൽ മ്യൂക്കോസൽ എപ്പിത്തീലിയം ഹാസ് ഗോബ്ലെറ്റ് സെൽസ് വിച്ച് സെക്രീറ്റ് മ്യൂക്കസ്. ഇപ്പോൾ ഇൻഡസ്റ്റൈനൽ എപ്പിത്തീലിയൽ സെൽസിൽ നേരത്തെ സൂചിപ്പിച്ചു നമ്മൾ ഗോബ്ലെറ്റ് സെൽസിനെ കുറിച്ച്. ഐസൊലേറ്റഡ് യൂണിസെല്ലുലാർ ഗ്ലാൻഡ് സെൽസാണ് ഗോബ്ലെറ്റ് സെൽസ്. ഗോബ്ലെറ്റ് സെൽസ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്? മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ദ സെക്രീഷൻ ഓഫ് ദ ബ്രഷ് ബോർഡർ സെൽസ് ഓഫ് ദ മ്യൂക്കോസ എലോങ് വിത്ത് ദ സെക്രീഷൻ ഓഫ് ദ ഗോബ്ലെറ്റ് സെൽസ് കോൺസ്റ്റിറ്റ്യൂട്ട് ദ ഇൻഡസ്റ്റൈനൽ ജ്യൂസ് ഓർ സക്കസ് എൻറ്ററിക്കസ്. ദ സെക്രീഷൻസ് ഓഫ് ദ ബ്രഷ് ബോർഡർ സെൽസ് ഓഫ് ദ മ്യൂക്കോസ. മ്യൂക്കോസയിലെ ബ്രഷ് ബോർഡർ ലൈനിങ് ഒക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അവിടെയുള്ള സെല്ലുകളും ഈ ഗോബ്ലെറ്റ് സെല്ലുകളും സെക്രീറ്റ് ചെയ്യുന്ന സെക്രീഷൻസിനെ നമുക്ക് കോമൺ ആയിട്ട് വിളിക്കാവുന്ന ടേമാണ് ഇൻഡസ്റ്റൈനൽ ജ്യൂസ് ഓർ സക്കസ് എൻറ്ററിക്കസ്. ഇൻഡസ്റ്റൈനൽ ജ്യൂസിൽ ഇനി എന്തൊക്കെയാണ് എൻസൈംസ് ഉള്ളത്? ഡൈസാക്കറിഡേസസ്. ഇപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, പോളിസാക്കറൈഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ മറ്റൊരു പേരാണ്. ഒരുപാട് മോണോസാക്കറൈഡ് യൂണിറ്റുകൾ ചേരുമ്പോൾ കിട്ടുന്നതാണ് പോളിസാക്കറൈഡ്. ഇപ്പോൾ രണ്ട് മോണോസാക്കറൈഡ് യൂണിറ്റ് ചേരുമ്പോൾ കിട്ടുന്നതാണ് ഡൈസാക്കറൈഡ്സ്. അപ്പോൾ ഡൈസാക്കറൈഡ് കാർബോഹൈഡ്രേറ്റിനെ ഡൈസാക്കറൈഡ്സായിട്ട് മാറ്റുന്ന എൻസൈമാണ് മാൾട്ടേസ്. അപ്പം ഇനി ഡൈപെപ്റ്റിഡേസസ് എൻസൈം. പെപ്റ്റൈഡ് ബോണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? അമിനോ ആസിഡ്സിനെ പരസ്പരം കണക്ട് ചെയ്യുന്ന ബോണ്ടാണ് പെപ്റ്റൈഡ് ബോണ്ട്. അപ്പോൾ രണ്ട് അമിനോ ആസിഡുകൾ ചേരുമ്പോൾ കിട്ടുന്ന സാധനമാണ് ഡൈപെപ്റ്റൈഡ്സ്. അപ്പോൾ അതിനെ ഡൈജസ്റ്റ് ചെയ്ത് അമിനോ ആസിഡ്സായി മാറ്റുന്ന എൻസൈമാണ് ഡൈപെപ്റ്റിഡേസസ്. പിന്നെ ലിപ്പേസസ്, ലിപ്പിഡ് ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈംസാണ് ലിപ്പേസസ്. ന്യൂക്ലിയോസൈഡേസസ്, ന്യൂക്ലിയോസൈഡേസസ് എന്ന് പറയുമ്പോൾ ന്യൂക്ലിയോസൈഡ്സിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈം. ന്യൂക്ലിയോസൈഡ്സ് എന്ന് പറഞ്ഞാൽ അറിയാം ആരൊക്കെ ചേർന്നതാണ്, നൈട്രജൻ ബേസും ഷുഗറും ചേർന്നതാണ് ന്യൂക്ലിയോസൈഡ്സ്. അപ്പോൾ ന്യൂക്ലിയോസൈഡ്സിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈമാണ് ന്യൂക്ലിയോസൈഡേസസ്. ഇപ്പോൾ ഇൻഡസ്റ്റൈനൽ ജ്യൂസ് അല്ലെങ്കിൽ സക്കസ് എൻറ്ററിക്കസിൽ വരുന്ന പ്രധാനപ്പെട്ട എൻസൈംസുകൾ ഏതൊക്കെ പേരുകൾ കണ്ടു? ഡൈസാക്രിഡേസസിലെ മാൾട്ടേസ് കണ്ടു, ഡൈപെപ്റ്റിഡേസസ്, ലിപ്പേസസ്, ന്യൂക്ലിയോസൈഡേസസ്. ദ മ്യൂക്കസ് അലോങ് വിത്ത് ദ ബൈകാർബണേറ്റ്സ് ഫ്രം ദ പാൻക്രിയാസ് protect the intestinal mucosa from acid as well as provide an alkaline medium. pH 7.84 enzymatic activities. അപ്പോൾ ഈ മ്യൂക്കസ് ഡിയോഡിനം സെക്രീറ്റ് ചെയ്യുന്ന മ്യൂക്കസും അതുപോലെ തന്നെ പാൻക്രിയാറ്റിക് ജ്യൂസിൽ നിന്നുള്ള ബൈകാർബണേറ്റ് അയോൺസും ഇൻഡസ്റ്റൈനൽ മ്യൂക്കോസയെ എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. എന്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു? ഫ്രം ആസിഡ്. സ്റ്റൊമക്കിൽ നിന്നും വരുന്നത് ഒരു ആസിഡ് കൈമാണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ആ ഒരു അസിഡിക് മീഡിയത്തിലേക്ക്, ഇങ്ങനെ അസിഡിക് മീഡിയം ഇതിനകത്തേക്ക് എത്തുമ്പോൾ ഇതിനെ ഈ ഇൻഡസ്റ്റൈനൽ വാള് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇതെന്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു? മ്യൂക്കസും ഈ ബൈകാർബണേറ്റ്സും ഇൻഡസ്റ്റൈനൽ വാളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രൊവൈഡ് ആൻ ആൽക്കലൈൻ മീഡിയം, ഈ ബൈകാർബണേറ്റ്സും മ്യൂക്കസും ഇതിനകത്തൊരു അസിഡിക് മീഡിയത്തിൽ നിന്നും മാറിയിട്ട് ഒരു ആൽക്കലൈൻ മീഡിയത്തിലേക്ക് മാറ്റുന്നു. പി എച്ച് 7.84 എൻസൈമാറ്റിക് ആക്ടിവിറ്റീസ്. സബ് മ്യൂക്കോസൽ ഗ്ലാൻസ് ഓർ ബ്രൂണേഴ്സ് ഗ്ലാൻസ്. നമുക്കറിയാം സബ് മ്യൂക്കോസ ലെയർ, മ്യൂക്കോസ കഴിഞ്ഞിട്ട് ഇവിടെ കാണുന്ന ലെയറാണ് സബ് മ്യൂക്കോസ ലെയർ. സബ് മ്യൂക്കോസ ലെയറിലുള്ള ബ്രൂണേഴ്സ് ഗ്ലാൻഡ് എന്ന് പറയുന്ന ഗ്ലാൻഡ് ആൾസോ ഹെൽപ്പ് ഇൻ ദിസ്. അതും ഈ ഒരു പ്രൊട്ടക്ഷന് സഹായിക്കും. ഇനി എന്തൊക്കെ ഡിസോർഡേഴ്സ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഡിസോർഡേഴ്സ് നോക്കാം. ദ ഇൻഫ്ലമേഷൻ ഓഫ് ദ ഇൻഡസ്ട്രിയനൽ ട്രാക്ട് ഈസ് ദ മോസ്റ്റ് കോമൺ എയിൽമെൻറ്റ് ഡ്യൂ ടു ബാക്ടീരിയൽ ഓർ വൈറൽ ഇൻഫെക്ഷൻസ്. ഇപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ
ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാനപ്പെട്ട ഉത്തരവാദികളായിട്ടുള്ളത് കുറേ മൈക്രോ ഓർഗാനിസംസ് ആണ്, പ്രധാനമായിട്ടും ബാക്ടീരിയാസും വൈറസുമാണ്. അതുപോലെ തന്നെ ചില പാരസൈറ്റ്സും ഉണ്ട്. അതിന് എക്സാമ്പിളാണ് ടേപ്പ് വോം, റൗണ്ട് വോം, ത്രെഡ് വോം, ഹൂക്ക് വോം, പിൻ വോം, ഇതുപോലത്തെ കുറേ വോംസുകളുണ്ട്. ഹെൽമിന്ത് വോംസും അതുപോലെ തന്നെ ലാറ്റി ഹെൽമിന്തസും അഷൽമിന്തസിലുമൊക്കെ വരുന്ന കുറേ ഹെൽമിന്ത് വോംസൊക്കെ നമ്മുടെ ഇൻ്റസ്റ്റൈനൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന വോംസാണ്. ഇനി അടുത്ത പ്രശ്നം ജോണ്ടിസ്. ദ ലിവർ ഈസ് അഫക്റ്റഡ്. സ്കിൻ ആൻഡ് ഐസ് ടേൺ യെല്ലോ ഡ്യൂ ടു ദ ഡെപ്പോസിറ്റ് ഓഫ് ബൈൽ പിഗ്മെൻറ്റ്സ്. അപ്പോൾ ബൈൽ പിഗ്മെൻറ്റ്സിൻ്റെ മെറ്റബോളിസം, ലിവറിൻ്റെ മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട് ബൈൽ പിഗ്മെൻറ്റ്സ് നമ്മൾ നേരത്തെ കേട്ടു, ബിലിറൂബിൻ ആൻഡ് ബിലിവേർഡിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ്സ്. അപ്പോൾ ഈ ബൈൽ പിഗ്മെൻറ്റ്സിൻ്റെ അബ്സോർഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് ജോണ്ടിസ്. ഈ ബൈൽ പിഗ്മെൻറ്റ്സിൻ്റെ അളവ് ബ്ലഡിൽ കൂടും, കൂടിക്കഴിയുമ്പോഴത്തേക്കും സ്കിന്നൊക്കെ ഒരു യെല്ലോ കളറിലേക്ക് വരും, കണ്ണിൻ്റെ ഭാഗത്തൊക്കെ യെല്ലോ കളറാകും, നഖമൊക്കെ യെല്ലോ കളറാകും. ആ രീതിയിൽ ബൈൽ പിഗ്മെൻറ്റ്സ് ബ്ലഡിൽ കൂടിയിട്ടുണ്ടാകാവുന്ന പ്രോബ്ലമാണ് ജോണ്ടിസ്. അപ്പോൾ ജോണ്ടിസിന് കാരണം പ്രധാനമായിട്ടും ലിവറിനുണ്ടാകുന്ന ഡിസോർഡറാണ്. ദ ലിവർ ഈസ് അഫക്റ്റഡ്, സ്കിൻ ആൻഡ് ഐസ് ടേൺ സെല്ലോ ഡ്യൂ ടു ദ ഡെപ്പോസിറ്റ് ഓഫ് ബൈൽ പിഗ്മെൻറ്റ്സ്. ഇനി നെക്സ്റ്റ് പ്രോബ്ലമാണ് വൊമിറ്റിംഗ്, ഛർദിൽ. ഇറ്റ് ഈസ് ദ ഇജക്ഷൻ ഓഫ് സ്റ്റൊമക് കണ്ടൻറ്റ് ത്രൂ ദ മൗത്ത്. സ്റ്റൊമക്കിനകത്തുള്ള അൺഡൈജസ്റ്റ് ആയിട്ടുള്ള ഫുഡ് മൗത്തിൽ കൂടെ പുറത്തേക്ക് നമ്മൾ കളയുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ വൊമിറ്റിംഗ് അല്ലെങ്കിൽ ഛർദിൽ എന്ന് വിളിക്കുന്നത്. ദ ഇജക്ഷൻ ഓഫ് സ്റ്റൊമക് കണ്ടൻറ്റ് ത്രൂ ദ മൗത്ത്. ഈ ഒരു ഒമിറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, അത് കൺട്രോൾ ചെയ്യുന്നത് ഒരു റിഫ്ലക്സ് ആക്ഷൻ വഴിയാണ്. ഒമിറ്റ് സെൻറ്റേഴ്സിൻ്റെ മെഡുല, മെഡുല ഒബ്ലങ്ങേറ്റയിൽ കാണുന്ന ഒമിറ്റ് സെൻറ്റേഴ്സാണ് ഇതിൻ്റെ കൺട്രോളിങ്ങിൽ കൺട്രോൾ ചെയ്യുന്നത്. ഒമിറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് പല രീതിയിൽ നമുക്കുണ്ടാകാം. അത് നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ സ്മെല്ലടിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ യാത്രയുടെ പ്രശ്നങ്ങൾ കൊണ്ടാകാം. പല രീതിയിൽ ഈ ഒരു ഒമിറ്റിംഗ് പ്രോസസ്സ് ഉണ്ടാകാറുണ്ട്. എന്തായാലും ആ ഒമിറ്റിംഗ് ഉണ്ടാകുന്നതിന് മുമ്പ്, ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിന് മുമ്പ് എ ഫീലിംഗ് ഓഫ് നൗസിയ, ഒരു ഓക്കാനം, അല്ലെങ്കിൽ ഒരു എന്താണ് ഒമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. എ ഫീലിംഗ് ഓഫ് നൗസിയ പ്രസീഡ്സ് ഒമിറ്റിംഗ്. ഒമിറ്റിങ്ങിന് മുമ്പ് ഈ ഒരു ഓക്കാനം എന്ന് പറയുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകും. നെക്സ്റ്റ് ഇസ് ഡയേറിയ, ദാറ്റ് ഈസ് വയറിളക്കം. ദ അബ്നോർമൽ ഫ്രീക്വൻസി ഓഫ് ബവൽ മൂവ്മെൻറ്റ്സ് ആൻഡ് ഇൻക്രീസ്ഡ് ലിക്വിഡിറ്റി ഓഫ് ദ ഫീക്കൽ ഡിസ്ചാർജ് ഈസ് നോൺ എസ് ഡയേറിയ. ഇപ്പോൾ സാധാരണ രീതിയിൽ ചിലപ്പോൾ ഫുഡ് പോയിസൺസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ് കൊണ്ടോ ഒക്കെ ഡയേറിയ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഡയേറിയ ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം മലം വളരെ ലൂസായിട്ട് പോകുന്ന ഒരു രീതിയായിരിക്കും, അല്ലെങ്കിൽ ലാർജ് ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് വാട്ടറൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും വാട്ടർ അബ്സോർപ്ഷൻ കുറയും, നമ്മൾ കഴിക്കുന്ന ഫുഡ് മെറ്റീരിയൽസ് മെജോറിറ്റിയും വെള്ളം അബ്സോർബ് ചെയ്യാതെ ലിക്വിഡായിട്ട് തന്നെ പുറത്തേക്ക് പോകുന്ന ഒരു രീതിയിലേക്ക് മാറും. അതിനെയാണ് നമ്മൾ ഡയേറിയ എന്ന് വിളിക്കുന്നത്. ദ അബ്നോർമൽ ഫ്രീക്വൻസി ഓഫ് ബവൽ മൂവ്മെൻറ്റ് ആൻഡ് ഇൻക്രീസ്ഡ് ലിക്വിഡിറ്റി ഓഫ് ദ ഫീക്കൽ ഡിസ്ചാർജ് ഈസ് നോൺ എസ് ഡയേറിയ. ഇറ്റ് റെഡ്യൂസസ് ദ അബ്സോർഷൻ ഓഫ് ഫുഡ്. അപ്പോൾ ഡയേറിയ ഉണ്ടെങ്കിൽ ഫുഡിൻ്റെ അബ്സോർഷൻ അവിടെ കുറയ്ക്കപ്പെടും, റെഡ്യൂസ് ചെയ്യപ്പെടും. നെക്സ്റ്റ് മറ്റൊരു ബുദ്ധിമുട്ടാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്ന് പറയുന്നത്. ഇൻ കോൺസ്റ്റിപ്പേഷൻ ദ ഫീക്കസ് ആർ റീറ്റൈൻഡ് വിതിൻ ദ കോളോൺ ആസ് ദ ബവൽ മൂവ്മെൻറ്റ്സ് ഒക്കേഴ്സ് ഇറഗുലർലി. ഇപ്പോൾ ലാർജ് ഇൻ്റസ്റ്റൈനിൽ നമുക്കറിയാം, ലാർജ് ഇൻ്റസ്റ്റൈനിൽ കൂടെ അൺഡൈജസ്റ്റഡ് ഫുഡ് കടന്നു പോകുമ്പോൾ അതിൽ നിന്നുള്ള വാട്ടർ മോളിക്യൂളൊക്കെ എന്ത് ചെയ്യും, റീ അബ്സോർബ് ചെയ്യപ്പെടും. അപ്പോൾ ഈ റീ അബ്സോർബ് ചെയ്യപ്പെടുമ്പോൾ ഇത് സോളിഡിഫൈ ചെയ്യും. ആ സോളിഡിഫൈ ചെയ്യുമ്പോൾ മിക്കവാറും എന്ത് ചെയ്യണം, അത് മൂവ് ചെയ്ത് ബവൽ മൂവ്മെൻറ്റ്സ് നടന്ന് രക്തത്തിൽ വന്നെത്തണം. അപ്പോൾ ഇത് രക്തത്തിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാതെ ഇതിനിടയ്ക്ക് വെച്ച് ഇങ്ങനെ അങ്ങ് സോളിഡിഫൈ ചെയ്യും, കട്ടിപിടിച്ചു. ആ കട്ടിപിടിച്ച് അത് മൂവ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് ഇരിക്കുന്ന സമയത്താണ് അതിനെ കോൺസ്റ്റിപ്പേഷൻ എന്ന് വിളിക്കുന്നത് അഥവാ മലബന്ധം എന്ന് പറയുന്നത്. ഇൻ കോൺസ്റ്റിപ്പേഷൻ ദ ഫീക്കസ് ആർ റീറ്റേൺഡ് വിതിൻ ദ കോളോൺ ആസ് ദ ബവൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ഇറഗുലർലി. ഇറഗുലറായിട്ട് ബവൽ മൂവ്മെൻറ്റ്സ് നടക്കുന്നു. റെഗുലറായിട്ട് ബവൽ മൂവ്മെൻറ്റ്സ് നടന്നെങ്കിൽ ഈ പറയുന്ന അൺഡൈജസ്റ്റഡ് ഫുഡ് മെറ്റീരിയൽ എല്ലാം നേരെ ഇവിടെ വന്ന് രക്തത്തിൽ വന്ന് സംഭരിക്കപ്പെടും. പക്ഷേ ഈ ബവൽ മൂവ്മെൻറ്റ്സ് ഇറഗുലറായിട്ട് നടക്കുന്നതുകൊണ്ട് അവിടെ അവിടെയായിട്ട് ഈ സോളിഡിഫൈ ചെയ്ത് ഈ മലം ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് കോൺസ്റ്റിപ്പേഷൻ. മലവിസർജനം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന സ്റ്റേജിനെയാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് ഇൻഡൈജഷൻ. ഇൻ ദിസ് കണ്ടീഷൻ ദ ഫുഡ് ഈസ് നോട്ട് പ്രോപ്പർലി ഡൈജസ്റ്റഡ്. ദഹനമില്ലായ്മ, ദഹനക്കേട് എന്ന് പറയാം. ഇൻ ദിസ് കണ്ടീഷൻ ദ ഫുഡ് ഈസ് നോട്ട് പ്രോപ്പർലി ഡൈജസ്റ്റഡ് ലീഡിംഗ് ടു എ ഫീലിംഗ് ഓഫ് ഫുൾനെസ്. വയറ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ദ കാസസ് ഓഫ് ഇൻഡൈജഷൻസ് ആർ ഇന്നോഡിക്കേറ്റ് എൻസൈം സെക്രീഷൻ. ആവശ്യത്തിനുള്ള എൻസൈംസുകൾ സെക്രീറ്റ് ചെയ്താൽ മാത്രമേ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള എൻസൈംസ് സെക്രീഷൻ നടക്കാതെ വരുമ്പോൾ അവിടെ ഇൻഡൈജഷൻ ഉണ്ടാവും. ആങ്സൈറ്റി, ആകാംക്ഷ ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അത്രയും ക്യൂരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ചിന്ത മനസ്സിലേക്ക് വരുമ്പോഴത്തേക്കും എൻസൈം സെക്രീഷൻസ് കുറയും. എൻസൈം സെക്രീഷൻസ് കുറയുമ്പോഴത്തേക്കും അവിടെ ഇൻഡൈജഷൻ ഉണ്ടാവും. അപ്പോൾ ആങ്സൈറ്റി ഒരു റീസണാണ്, ഫുഡ് പോയിസണിങ് ഒരു റീസണാണ്, ഓവർ ഈറ്റിംഗ്, അപ്പോൾ അമിതമായിട്ട് കഴിക്കുന്നത് വഴിയും ഇൻഡൈജഷൻ ഉണ്ടാകും. വയറ് ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ മസിൽസിന് നേരെ മൂവ് ചെയ്യാനുള്ള സ്പേസ് പോലും കിട്ടാതെ വരും. അപ്പം അങ്ങനെ ഓവർ ഈറ്റിങ്ങും ഇൻഡൈജഷന് കാരണമാകും. ദെൻ സ്പൈസി ഫുഡ്, അപ്പോൾ ഒരുപാട് എണ്ണയും അതുപോലെ മുളകും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത ഫുഡ്, മസാലയൊക്കെ ചേർത്ത്, ആവശ്യത്തിനധികം ചേർത്ത ഫുഡ് കഴിക്കുന്നത് വഴിയും ഇൻഡൈജഷൻ ഉണ്ടാകാം. ഇത്രയും കാര്യങ്ങളാണ് ഡൈജഷൻ ആൻഡ് അബ്സോർപ്ഷൻ എന്ന ചാപ്റ്ററിലൂടെ നമുക്ക് പഠിക്കുവാനുള്ളത്. For video lessons, please subscribe to your Bliss Biology classes. Thank you.